പ്രിൻസിപ്പൽ, അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, വന്ദനം. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. രാജ്യം 75 സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണെന്ന്. 200 നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിന് അറുതി വരുത്തിയ ദിവസം ഒരു സാധാരണ പോരാട്ടമായിരുന്നില്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ഭാരതം എന്ന് പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമ്മുടെ ഞെരുമ്പുകളിൽ. ഓരോ പൗരന്റെയും സിരകളിലോടുന്ന രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ് ദേശസ്നേഹം എന്ന് ഈ വരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തീർത്തും സന്തോഷിക്കേണ്ട ഒരു ദിനമാണ് ഇന്ന് എന്ന് നമ്മൾ പലരും പറയാറുണ്ട്. എന്നാൽ പോലും ഇന്ന് നമ്മൾ പല പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്നു. എങ്കിൽ പോലും സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നല്ല ദിനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 200 മുമ്പ് നമ്മുടെ ഇന്ത്യ എങ്ങനെയായിരുന്നെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരുടെ ക്രൂരതകൾക്ക് വിധേയമായിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ സമര നേതാക്കളുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൂടെ എല്ലാ മേഖലകളിലും നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസം, കായികം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഒട്ടനവധി സമര സേനാനികൾ രക്തസാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സുഖസൗകര്യങ്ങൾക്ക് പിന്നിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന പലരുടെയും ചുടു ചോരയുടെ ഗന്ധം പുരണ്ടിരിക്കുന്നതെന്ന് ഭാരത ജനത പലപ്പോഴും മറന്നുപോകുന്നു. സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് അടിമകളായി കഴിയേണ്ടി വരുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്രയോ മഹത്തരം എന്ന് ഉൾക്കാഴ്ച നമുക്കുണ്ടാകുന്നത്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്രമാനികൾക്ക് മൃതയേക്കാൾ ഭയാനകം എന്ന് മഹാകവി കുമാരനാശാൻ എഴുതിയത് എത്രയോ അർത്ഥവത്താണ്. സുഖസൗകര്യങ്ങളും സ്വാതന്ത്ര്യ സമര സേനാനികളെയും സ്മരിച്ചുകൊണ്ട് സന്തോഷിക്കേണ്ട നമ്മളെ തേടിയെത്തിയത് ദുരന്തങ്ങളാണ്. കൊറോണ എന്ന മഹാമാരി, പ്രളയം, ഏറ്റവും ഒടുവിൽ കരിപ്പൂർ വിമാനാപകടം. കൊറോണ എന്ന വിപത്തിൽ സ്തംഭിച്ചുപോയ ഭാരത ജനത ഇന്ന് ആൾക്കൂട്ടത്തെ പോലും ഭയന്ന് ജീവിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ ഭയക്കുന്നു. എങ്കിൽ പോലും ഏറ്റവും ഒടുവിലുണ്ടായ അപകടത്തിൽ നാം ഒന്നും നോക്കാതെ ഭയക്കാതെ ജനങ്ങളെ രക്ഷിക്കാൻ നെട്ടോട്ടമോടി. ആ മനുഷ്യത്വത്തിൻ്റെ നന്മമരങ്ങൾക്ക് ഇരിക്കട്ടെ ഇന്നത്തെ ബിഗ് സല്യൂട്ട്. അതിനു മുമ്പിൽ ഒരു കൊറോണയും നമ്മളെ തളർത്താനാവില്ല. ഈ ദിനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആരോഗ്യ പ്രവർത്തകരെയും സ്മരിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് 15 ഓഗസ്റ്റ് വിജയമുള്ളതാകട്ടെ എന്ന് ആശംസിക്കുന്നു. വന്ദേ മാതരം.